നമസ്കാരം. അപ്പോ നമ്മളെ മറുനാടിനെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആളുകൾ രംഗത്തുണ്ടല്ലേ, ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ ഈ കാര്യം കാണുമ്പോ. ആ കാരണം മറുനാടിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, പാവം പാവത്തിന് വെറുതെ വേട്ടയാടുകയാണ്. ആ നല്ല വേട്ടയാടലാണ്, കാരണം കോടതി ഇതൊന്നും കാണുന്നില്ലല്ലോ, അല്ലെങ്കിൽ കോടതി ഇതൊന്നും കേൾക്കണില്ല. ആ കോടതി മറുനാടിനെതിരെ എന്താ പറയാ ജാമ്യം റദ്ദാക്കുന്നതും അല്ലെങ്കിൽ മറുനാടിനെ അറസ്റ്റ് ചെയ്യാൻ പറയുന്നതൊക്കെ കോടതിക്കും ഈ പറയുന്ന മറുനാടൻ എന്താ പറയാ ശാജസ്കറിയനോട് വ്യക്തിവൈരാഗ്യം ഉണ്ടായതുകൊണ്ടായിരിക്കും അല്ലേ. ഏ ഉളുപ്പുണ്ട ചെങ്ങായിമാരെ, ഈ പറയുന്ന മറുനാടിനൊക്കെ സപ്പോർട്ട് ചെയ്ത് നടക്കാൻ എന്തിന്റെ പേരിലാണ് ഈ മറുനാടിനെതിരെ കേസുകൾ വന്നിട്ടുള്ളത്? എന്തിന്റെ പേരിലാണ് ഈ മറുനാടിനെതിരെ ഇത്രയും സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്നത്? അത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന മറുനാടിനൊറ്റക്കല്ല, ഇത് മറുനാടൻ എന്ന് പറയുന്ന ഒരു ശാജസ് കറിയറെ ഒരു തുടക്കം മാത്രമായിട്ടാണ് ഇക്ക് തോന്നുന്നത്. ഇതുപോലെയുള്ള വർഗീയത തുപ്പുന്ന അല്ലെങ്കിൽ വ്യാജ ന്യൂസുകൾ കൊടുക്കുന്ന ഒരുപാട് ആളുകളെ ഇനി ഒന്നൊന്നായിട്ട് ഇതുപോലെ എന്ത് ചെയ്യും, അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അവർക്കെതിരെ നടപടികൾ വരും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അങ്ങനെ നടപടികൾ വരണം, അങ്ങനെ എന്ത് ചെയ്യണം അവർക്കെതിരെ എന്താ പറയുക നമ്മുടെ ഗവൺമെന്റ് എന്ത് ചെയ്യണം നല്ല രീതിയിൽ ആക്ഷൻ എടുക്കണമെന്ന് ഞാൻ പറയുള്ളൂ. കാരണം മറ്റൊന്നല്ല, ഈ പറയുന്ന മറുനാടിന് എത്ര വീഡിയോകൾ ഡിലീറ്റ് ചെയ്തു, ഇതൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കി വെച്ചിട്ടുള്ളത് എന്തിനു വേണ്ടിയിട്ടാണ്, ആര് പറഞ്ഞിട്ടാണ്? ഈ പറയുന്ന സഖാവ് അൻവർ മാത്രമാണോ ഈ പറയുന്ന മറുനാടിൻ്റെ കൂടെ ഉള്ളത്, അല്ലെങ്കിൽ ഈ മറുനാടിനെ എതിർക്കുന്നത് ആണോ? അല്ല, ഇവിടെ ഒരുപാട് ആളുകൾ മറുനാടിനെ എതിർക്കുന്നുണ്ട്. പക്ഷെ അതിന് സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് എന്താ പറയുക തലച്ചോറില്ലാതിരുന്നു തന്നെ പറയാം, അങ്ങനെ തന്നെ പറയാം. കാരണം എന്തിൻ്റെ ആവശ്യം ഈ പറയുന്ന മറുനാടിന് ഒരു വിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാനൊരു ചാനലാണ് എന്താ പറയുക വാർത്ത കൊടുക്കുന്ന ന്യൂസ് ചാനലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ മാത്രം സപ്പോർട്ട് ചെയ്ത് മറ്റുള്ള വിഭാഗങ്ങളെ എല്ലാം അടിച്ചമർത്തി അവർക്കെതിരെ വ്യാജ ന്യൂസുകൾ കൊടുത്ത് വർഗീയത തുപ്പുന്നതിൻ്റെ പേരിലാണ് ഈ മറുനാടിനെതിരെ കേസുകൾ വരുന്നത്. അല്ലാതെ ഒരു വ്യക്തിക്കെതിരെ മാത്രം പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയെ മാത്രം ടാർഗറ്റ് ചെയ്തത് കൊണ്ടോ ഒന്നും തന്നെയല്ല ഇവിടെ ഈ പറയുന്ന മറുനാടിനെതിരെ കേസുകൾ വരുന്നത്. ഈ മറുനാടൻ കൊടുത്ത പല ന്യൂസുകളും ഫേക്ക് ആണെന്നും പക്ക ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാണെന്നുള്ളതും എല്ലാ ആളുകൾക്കും ഒരു പക്ഷേ മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മനസ്സിലായിട്ടും മനസ്സിലാകാത്ത ഭാവം നടിക്കുക, അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് മാധ്യമധർമ്മം ഇല്ലാതാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് കുറേ ആളുകൾ രംഗത്ത് വരിക. എന്താണ് മാധ്യമധർമ്മം? മാധ്യമധർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യസന്ധമായ കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുക, വാർത്തകൾ ജനങ്ങളിൽ എത്തിക്കുക. ഇവിടെ മറുനാടൻ ചെയ്യുന്നത് എന്താണ്, വെറും വർഗീയത മാത്രം പറഞ്ഞുകൊണ്ട് മറ്റുള്ള ആളുകൾക്കെതിരെ കള്ളക്കഥകൾ അല്ലെങ്കിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുകയാണ്. ആ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് മറുനാടിനെതിരെ ഇത്രയധികം കേസുകൾ വന്നിട്ടുള്ളതും മറുനാടിനെ കോടതി പോലും ജാമ്യം നിഷേധിച്ചുകൊണ്ട് ഈ മറുനാടിനെതിരെ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ പറയുന്ന ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കോടതിയിലെ ജഡ്ജിമാര് എന്തുകൊണ്ട് അതിൻ്റെ സത്യം മനസ്സിലാക്കി ഈ പറയുന്ന മറുനാടിനെതിരെ ജാമ്യമില്ലാ വകുപ്പൊന്നും പ്രഖ്യാപിക്കാതെ മറുനാടിനൊരു കുഴപ്പമല്ല ഇപ്പോൾ പോണ മാതിരി പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഉത്തരവിടുന്നില്ല? അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഈ പറയുന്ന കോടതി അല്ലല്ലോ ഈ പറയുന്ന സഖാവ് അൻവർ, സഖാവ് അൻവർ അതുപോലെ മറ്റുള്ള ആളുകളൊക്കെ ഈ മറുനാടിനെതിരെ കേസ് കൊടുത്തിട്ടുള്ളത് ഈ വ്യാജ പ്രചരണങ്ങൾക്കെതിരെയാണ് കേസ് കൊടുത്തിട്ടുള്ളത്. ഈ പറയുന്ന കോടതിയിൽ വിധിക്കുന്ന വിധികൾ ഈ പറയുന്ന സഖാവ് അൻവർ അല്ലെങ്കിൽ ഇവർ ഷാജിനെതിരെ കേസ് കൊടുത്ത ആളുകളല്ലല്ലോ ഈ പറയുന്ന കോടതിയിലെ വിധി വിധിക്കുന്നത്, അത് കോടതിയിലെ ജഡ്ജിയാണ്. അതെങ്കിലും സാമാന്യം നിങ്ങളൊക്കെ മനസ്സിലാക്കുക. ഇവിടെ ഈ മറുനാടിനെതിരെ പ്രതികരിക്കാനും അല്ലെങ്കിൽ ഈ മറുനാടിനെതിരെ എന്താ പറയുക കേസ് കൊടുക്കാനും ഒറ്റക്കെട്ടായി മുന്നോട്ട് വന്നിട്ടുള്ള ജനത എന്ന് പറയുന്നത് അവർക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തിയത് കൊണ്ടാണ് ഈ മറുനാടിനെതിരെ ഇങ്ങനെ എന്ത് ചെയ്തിട്ടുള്ളത്, അവരെല്ലാം തിരിഞ്ഞിട്ടുള്ളത്. അല്ലാതെ അവർക്കൊന്നും ഈ പറയുന്ന മറുനാടിനുമായിട്ട് ഒരു വ്യക്തിപരമായ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കിയിട്ട് കണ്ടിട്ടില്ല. പക്ഷേ ഈ പറയുന്ന വ്യക്തിയെ എല്ലാ ആളുകളും എന്ത് ചെയ്യുന്നുണ്ട്, എതിർക്കുന്നുണ്ട്. പക്ഷേ അതിൽ കുറച്ച് നേതാക്കൾ മാത്രം മറുനാടിനെ സപ്പോർട്ട് ചെയ്ത് വരിക, അത് എന്തിൻ്റെ പേരിലാന്നുള്ളത് മനസ്സിലാവണില്ല. ഈ സപ്പോർട്ട് ചെയ്യുന്ന നേതാക്കന്മാരോടൊക്കെ ഒന്ന് പറയാനുള്ളൊരു കാര്യം മറ്റൊന്നാണ്, അണികളി എന്ന് പറയുന്ന ആളുകളാണ് നിങ്ങളൊക്കെ നേതാക്കന്മാരാക്കുന്നത്. ഈ അണികളി ഇത് ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ അത് വരുന്ന ഇലക്ഷനിലും മറ്റു കാര്യങ്ങളിലൊക്കെ നിങ്ങളെ ബാധിക്കും. അപ്പോൾ വരുന്ന ഇലക്ഷനുകളിൽ ജനങ്ങളെ പിന്തുണ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വർഗീയവാദികളെ അല്ലെങ്കിൽ വർഗീയ വിഷം തുപ്പുന്ന ആളുകളെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവന്നിട്ട് അവർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ ജനങ്ങളുടെ കൂടെ നിൽക്കുക. ഒരു വിഭാഗം മാത്രമല്ല ഇവിടെ വോട്ട് ചെയ്യുന്നത്, ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ എന്നുള്ളത് പോലെ ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും അവകാശമാണ് വോട്ട് എന്ന് പറയുന്നത്. അത് ആർക്ക് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്തിനു ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത് ഈ പറയുന്ന ജനമാണ്. അതുകൂടെ ഈ നേതാക്കന്മാർ മനസ്സിലാക്കുന്നത് നന്നാവും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ.